ഡിയേഴ്സ്, വെള്ളിയാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇന്ന് നല്ല തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. രാവിലെ ഇന്ന് പുട്ടും കടലയാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ മക്കൾ രണ്ടുപേരും ഇരുന്നിട്ട് പുട്ടും കടലയും കഴിക്കുകയാണ് കേട്ടോ. അവർ ഫുഡ് കഴിക്കുമ്പോൾ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് 5 കിലോൻ്റെ ബിരിയാണി ഓർഡർ വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുന്ന് ബിരിയാണി വെക്കാനുള്ള തയ്യാറെടുപ്പിലായിട്ടോ. അങ്ങനെ ആദ്യം തന്നെ ഞാൻ സവാളയുടെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കൊച്ചു കൊച്ച് ബിരിയാണി ഓർഡറും കേക്കിൻ്റെ ഓർഡറൊക്കെ ഞാൻ സ്വീകരിക്കാറുണ്ട് കേട്ടോ. നമുക്ക് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം എപ്പോഴും മധുരം നിറഞ്ഞതാണെന്ന് പറയില്ലേ. അതേപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഓർഡറൊക്കെ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നല്ല ഇഷ്ടമാണ്, ഞാൻ മാക്സിമം ചെയ്യാനും നോക്കും കേട്ടോ. അങ്ങനെ ഉള്ളിയുടെ തൊലിയൊക്കെ ഏകദേശമൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഉമ്മ അവിടെ വെളുത്തുള്ളിയുടെ തൊലി കളയുന്നുണ്ട്. എൻ്റെ സവാളയുടെ തൊലി കളയൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഇഞ്ചിയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. സവാളക്ക് നല്ല നീറ്റലുള്ളതുകൊണ്ട് ഒന്ന് നടു പൊളിച്ചിട്ട് കുറച്ചേരം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രദർ വന്നിട്ട് പറഞ്ഞു ഇത് ഞാൻ കട്ട് ചെയ്തുതരാ പറഞ്ഞിട്ട് അത് അവൻ ഏറ്റെടുത്തു കേട്ടോ. അങ്ങനെ അവന് കട്ട് ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും അവനാണ് കട്ട് ചെയ്ത് തന്നത് കേട്ടോ. കച്ചമ്പറിക്കുള്ളതും ഉള്ളിയും ക്യാരറ്റും അങ്ങനെ എല്ലാ കാര്യങ്ങളും അവൻ ഇരുന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പുണ്ട് ഇമ്മ അപ്പോഴത്തേനും ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 5 കിലോയുള്ള ബിരിയാണിക്ക് 7 കിലോ ചിക്കനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി ഒന്ന് വെള്ളമൊക്കെ വാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഒരു ചെമ്പട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതൊന്ന് കായം കൂട്ടാൻ വേണ്ടിയിട്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ 1.5 ടീസ്പൂണ് ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ടിയും പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 2 ടേബിൾസ്പൂണ് മുളകും പൊടിയും, നല്ല എരിവുള്ള മുളകും പൊടിയും കേട്ടോ. അതേപോലെ തന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു കുഞ്ഞിക്കൈയിൽ കോൺഫ്ലോറും ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇത് കായം കൂട്ടിയെടുക്കുക കേട്ടോ. ഒക്കെ നന്നായിട്ട് കായം തിരുമ്പിയിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് അപ്പോഴത്തേനും തീയൊക്കെ പൂട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഉരുളി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കാഷും കിസ്മിസും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതേ ഓയിലേക്ക് തന്നെ ഒരു 2 പിടി സവാളയും കൂടി സവാള പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ബ്രൗൺ നിറമായപ്പോൾ അതും എണ്ണയിൽ നിന്നും കോരി മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി അതേ എണ്ണയിൽ തന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കന് നന്നായിട്ട് മുരിഞ്ഞ് വന്നപ്പോൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മുരിച്ചിട്ട് ആദ്യത്തെ ബാച്ച് അതും തയ്യാറായിട്ടുണ്ട്. ചിക്കൻ അങ്ങനെ പൊരിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും വേറൊരു ചെമ്പട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഡാൽഡി ഇട്ട് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റിന് ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്, അറിയില്ല എങ്ങനെയാണെന്ന് കേട്ടോ. അതിലേക്ക് 5 കിലോ ബിരിയാണിക്ക് 1.5 കിലോ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചെറുതാക്കി നീളത്തിലരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി വഴന്ന് വന്ന് ശേഷം അതിലേക്ക് ഒരു 6 പഴുത്ത വലിയ തക്കാളി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഒരു കയ്യിൽ പച്ചമുളകും ഒരു കയ്യിൽ ഇഞ്ചും ഒരു കയ്യിൽ വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം പാടെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഈ ഉള്ളിയും തക്കാളിയൊക്കെ ബിരിയാണിത്തെ നന്നായി വയലണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ബിരിയാണിക്ക് കേട്ടോ. അതേപോലെ തന്നെ ഒരു 1/4 ഗ്ലാസ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ 1 ടീസ്പൂണ് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പാടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ച ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് റൈസിനുള്ള പരിപാടി നോക്കാം കേട്ടോ. ഞാൻ ചോറ് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുള്ള വെള്ളം ചെമ്പട്ടിയിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 3 ക്യാരറ്റ് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 പിടി മല്ലിയിലയും പൊതീനയിലയും അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ 1 നാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട, ഏലക്ക, ഗ്രാമ്പു ഇല ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മൾക്ക് കഴുകി വെച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് വാർത്ത് വെച്ച് നമ്മുടെ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി നന്നായിട്ട് കുക്ക് ചെയ്തതിന് ശേഷം നമുക്കത് ഊറ്റിയെടുക്കുക കേട്ടോ. ഒരു ഓട്ടപാത്രത്തിലേക്ക് ഇങ്ങനെ ഊറ്റി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നേരം വൈകിയിട്ടോ ബിരിയാണി പണിയൊക്കെ തുടങ്ങിയത്, അതുകൊണ്ട് നല്ല സ്പീഡിലാണ് പണിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഊറ്റിയെടുത്തതിന് ശേഷം ആ ചെമ്പട്ടിയിൽ തന്നെ നമ്മുടെ മസാല കൂട്ടിയ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പരത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഊറ്റി വെച്ച ചോറിട്ട് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി തൂവി കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് മല്ലിയിലയും പൊതിനയിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ് പാല് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കലക്കി വെച്ചിട്ടുണ്ട്. അതും ഒരു രണ്ട് ടീസ്പൂണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് നെയ്യും ഇട്ട് കൊടുക്കുക കേട്ടോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. ഇനി വീണ്ടും ഇതേപോലെ തന്നെ ചോറിട്ട് കൊടുക്കുക, ഗരം മസാല തൂവി കൊടുക്കുന്നുണ്ട്, മല്ലിയിലയും തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ആ ഫുൾ പ്രോസസ്സ് ലാസ്റ്റ് വരെ ചെയ്തിട്ട് ഒന്ന് പരത്തി വെച്ചിട്ട് ഒരു രണ്ട് ഡ്രോപ്പ് പൈനാപ്പിൾ എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അടച്ച് വെക്കാൻ തൊട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഞങ്ങൾ കണൽ കോരിട്ട് കൊടുക്കുന്നത് കേട്ടോ. അടിയിലും വല്ലാണ്ട് തീ പാടില്ല കേട്ടോ, അടി പിടിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, നല്ല കോലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെക്കണം. വെറും ഇത്തിരി കണൽ മാത്രമേ പാടുള്ളൂ കേട്ടോ. ഒരു 15 മിനിറ്റ് ഇങ്ങനെ ഇരുന്നതിന് ശേഷം, ദമ്മിട്ടതിന് ശേഷം മാത്രമേ തുറക്കാവുള്ളൂ, എന്നാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾക്കുള്ള ബിരിയാണിയും കൂടിയും വെച്ചിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് ഉച്ചക്കുള്ള ബിരിയാണിയും കൂടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച കാഷും കിസ്മിസും നമ്മളെ ഉള്ളി പൊരിച്ചതൊക്കെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർക്കുള്ള ബിരിയാണിയൊക്കെ കൊടുത്ത് മാറ്റി വെച്ചത് ഞങ്ങളും കഴിച്ചിട്ടോ. ഞങ്ങളും കഴിച്ചിട്ട് പിന്നെ അവർക്ക് അതിൽ കൂടെ എന്താണ് നമ്മളെ കച്ചമ്പറും പിന്നെ അച്ചാറും ചമ്മന്തിയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളും ഫുഡൊക്കെ കഴിച്ച് കുറച്ചേരം ഇങ്ങനെ ഇരുന്ന് അപ്പണ്ട് വാപ്പ പുറത്ത് പോയിട്ട് കുട്ടികൾക്ക് ഐസ്ക്രീമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കുറച്ചേരം മുന്നിലൊക്കെ ഇരുന്ന്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ അടുക്കളയൊക്കെ തന്നെ വന്നിട്ട് ഒരു ചെറിയൊരു പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് ഒരു പാനിൽ ഒരു കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്കൊരു രണ്ട് ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് നന്നായിട്ടൊന്ന് ആ കട്ടൊക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര കപ്പ് നിറയെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ചോക്ലേറ്റ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ കൊക്കോ പൗഡർ 2 ടീസ്പൂണ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതൊക്കെ പാടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇനിയാണ് നമ്മൾ ഫ്ലെയിം ഓണാക്കണം കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. അത് ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു 5-8 മിനിറ്റ് കൈയെടുക്കാതെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു 5-8 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഇത് നന്നായിട്ട് സെറ്റായി കുറുകി വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു അര കപ്പ് അവിലിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ചെറുതാക്കി കഷ്ണങ്ങളാക്കിയ കുറച്ച് ബദാമും കൂടിയും കടിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും നിർബന്ധമില്ല, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പുഡിംഗ് തയ്യാറായിട്ടിട്ടുണ്ട്. ഒരു 5-10 മിനിറ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഞാനൊരു പാത്രത്തിൽ അവിലും കുറച്ച് പിസ്തയും കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. അടിയിൽ കടിക്കുമ്പോഴൊരു ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒന്ന് ചൂടാറിയ ഈ ഒരു പുഡിങ്ങും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് നമ്മളെ പുഡിംഗ് റെഡി ആയിട്ടോ. നമുക്ക് പാലില്ലെങ്കിലും പാൽപ്പൊടി ആയിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കുക കേട്ടോ. മേലെ കുറച്ചും കൂടി അവിലും കുറച്ച് ബദാമും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല ടേസ്റ്റുള്ള പുഡിങ്ങാണ്. ഇവിടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു പുഡിങ് കേട്ടോ. ഈ ഒരു പുഡിങ് നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ പാൽപ്പൊടിയും അവിലൊക്കെ ചേർത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നല്ല ടേസ്റ്റാണ്, നല്ല എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയും ടേസ്റ്റുള്ള നല്ലൊരു പുഡിങ്ങാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അതൊക്കെ കഴിഞ്ഞ് 4 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടോ. എല്ലാവരും പാടെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ
കപ്പലിൽ നാലരക്കെ ആയിട്ടുണ്ട് കേട്ടോ. പോകുമ്പോൾ കൂനമ്മൂച്ചയാണ് ഉമ്മാൻ്റെ വീട്ടിട്ടാ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ പൊറാട്ടയും ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഒക്കെ ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ മാമി ഉമ്മി അവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് സംസാരിക്കുകയാണ്. അതൊക്കെ ചാവടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കട്ടോ. ഉമ്മരത്തിരുന്നിട്ട് ഉമ്മാൻ്റെ ഉപ്പി ഉമ്മിയാണ് ഇത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് മക്കൾ നല്ല ഹാപ്പി ആട്ടോ. അപ്പോൾ അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത കാരണം അവർ നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.